കെട്ടി ജലീലിനെതിരായ കേസിൽ എഫ്ഐആർ എടുക്കാൻ കോടതി ഉത്തരവിട്ടെന്ന എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തെറ്റായ പ്രസ്താവന നടത്തിയ പരാതിക്കാരനായ അഭിഭാഷകൻ ജി എസ് മണി കോടതിയിൽ മാപ്പ് പറഞ്ഞു. തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾ തെറ്റുതിരുത്താനും ഖേദം പ്രകടിപ്പിക്കാനും കോടതി ഉത്തരവിടുകയും ചെയ്തു. അഭിഭാഷകൻ മണിയുടെ വാക്ക് വിശ്വസിച്ച് വാർത്ത നൽകിയ കൈരളിയും നേരത്തെ വാർത്ത നൽകിയിരുന്നെങ്കിലും വസ്തുതാവിരുദ്ധമെന്ന് കണ്ട് പിന്നീട് യാഥാർത്ഥ്യം വാർത്തയാക്കി നൽകുകയും ചെയ്തിരുന്നു. കെ ടി ജലീലിനെതിരായ കേസിൽ 16-നാണ് വിധി പറയുക. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കെ ടി ജലീലിനെതിരെ എഫ്ഐആർ എടുക്കാൻ ഉത്തരവിട്ടിട്ടില്ലെന്നും ഉത്തരവിടാനായി ഹർജി മാറ്റുക മാത്രമാണ് ചെയ്തതെന്നും വ്യക്തമാക്കിയ കോടതി തെറ്റായ വാർത്തകൾ നൽകിയതിന് മാധ്യമങ്ങൾക്ക് താക്കീത് നൽകി. ഉത്തരവ് കൃത്യമായി റിപ്പോർട്ട് ചെയ്യണമെന്നും കോടതിയെ പരാമർശിച്ച് വ്യാജ വാർത്തകൾ നൽകിയാൽ നടപടി നേരിടേണ്ടി വരുമെന്നും വാക്കാൽ പരാമർശിച്ചു. അതേസമയം കെ ടി ജലീലിനെതിരെ പരാതി നൽകിയ അഭിഭാഷകൻ ജി എസ് മണി എഫ്ഐആർ എടുക്കാൻ ഉത്തരവിട്ടെന്ന മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയതിൽ കോടതിയിൽ മാപ്പ് പറഞ്ഞു. അഭിഭാഷകൻ ജി എസ് മണിയുടെ പ്രസ്താവന കണക്കിലെടുത്തായിരുന്നു മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ഐ സെഡ് ഇറ്റ് ഈസ് എ ബോണഫൈഡ് മിസ്റ്റേക്ക് ഓർ ഓവർസൈറ്റ് ടു ഹിയർ ദ ഡിക്റ്റേഷൻ ദ ഓറൽ അബ്സർവേഷൻ ഓഫ് ദ കോർട്ട്. സോ ദിസ് ഹാസ് ബീൻ ബിക്കം ന്യൂസ് ഇൻ ദിസ് റിഗാർഡ്. യെസ്റ്റർഡേ ഇറ്റ്സെൽഫ് ദ ക്ലാരിഫിക്കേഷൻ ഈസ് ഗിവൻ ബൈ ദി ഓൾ ദ മീഡിയ ചാനൽസ്. I tender my apologies on behalf of myself as well as all the media persons, journalists and everybody. തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾ വാർത്ത തിരുത്തി നൽകണമെന്നും അതിന്റെ പകർപ്പ് 16-ന് ഉച്ചയ്ക്ക് 2:30 മുന്നേ കോടതിയിൽ ഹാജരാക്കണമെന്നും അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് ഹർജിത് സിംഗ് സത്പാൽ ഉത്തരവിട്ടു. കെ ടി ജലീലിനെതിരായ കേസിലും വിധി പറയുന്നത് 16-ലേക്ക് മാറ്റിയിട്ടുണ്ട്. പരാതിക്കാരനായ അഭിഭാഷകനെ വിശ്വാസത്തിലെടുത്തായിരുന്നു മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. അതേസമയം ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വാർത്തയുടെ സത്യാവസ്ഥ മനസ്സിലാക്കിയതോടെ കൈരളി ന്യൂസ് കഴിഞ്ഞ ദിവസം തന്നെ വാർത്ത തിരുത്തി നൽകിയിരുന്നു. കൈരളി ന്യൂസ്, ദില്ലി.